नमस्ते फास्ट न्यूज़ लेके स्वागत। പണക്കിഴ വിവാദത്തിൽ തൃക്കാക്കര നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നാടകീയ രംഗങ്ങൾ നഗരസഭാ അധ്യക്ഷയെ പ്രതിപക്ഷം കൗൺസിൽ ഹാളിന് മുന്നിൽ തടഞ്ഞു ചേംബറിനുള്ളിൽ കൗൺസിൽ യോഗം ചേർന്നെന്നും അധ്യക്ഷ സ്ഥാനം രാജിവെക്കില്ലെന്നും ചെയർപേഴ്സൺ അജിത തങ്കപ്പൻ വ്യക്തമാക്കി യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയും നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടന്നു തൃശൂർ നഗരസഭയിൽ കൗൺസിൽ യോഗത്തിനിടെ കൂട്ടത്തല്ല ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നതിലെ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത് കൊറോണ യാത്രാ മാർഗനിർദ്ദേശം പുതുക്കി കേന്ദ്ര സർക്കാർ റെയിൽ വിമാന ബസ് യാത്രക്കാർക്കുള്ള മാർഗനിർദ്ദേശമാണ് പുറത്തിറക്കിയത് രണ്ട് ഡോസ് സ്വീകരിച്ച ലക്ഷണങ്ങളില്ലാത്തവർക്ക് ആർടിപിസിആർ ടെസ്റ്റ് വേണ്ട ആഭ്യന്തര വിമാന യാത്രക്കാർക്ക് പിപി കിറ്റ് ധരിക്കേണ്ടെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു സംസ്ഥാനത്ത് കൊറോണ വ്യാപനം രൂക്ഷമായി തുടരുമ്പോഴും ആരോഗ്യവകുപ്പിന് സ്വതന്ത്ര ഡയറക്ടർ ഇല്ല ആരോഗ്യവകുപ്പ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും എൻആർ ഹരിത സ്വയം വിരമിച്ച ശേഷം അഡീഷണൽ ഡയറക്ടറാണ് പകരം ചുമതല ചികിത്സാ സംവിധാനങ്ങൾ ഏകോപിപ്പിക്കേണ്ട അഡീഷണൽ ഡയറക്ടർമാരും രോഗബാധിതരാകുന്നത് ആരോഗ്യമേഖലയ്ക്ക് പ്രതിസന്ധിയാവുന്നു താളം തെറ്റിയ കൊറോണ പ്രതിരോധ പ്രവർത്തനത്തിൽ ന്യായീകരണവും വിമർശനവുമായി മുഖ്യമന്ത്രി പ്രതിദിന രോഗികളുടെ എണ്ണം 30,000 കടക്കുമ്പോഴും മരണനിരക്ക് കുറവാണെന്ന ന്യായീകരണമാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത് ചിന്ത പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ന്യായീകരണം നൂറാം ദിനം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന രണ്ടാം പിണറായി സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ അതിവേഗ കൊറോണ വ്യാപനം ടിപിആർ കുതിച്ചുയരുന്നതും സംസ്ഥാനത്തിന് വെല്ലുവിളിയാവുകയാണ് കൊറോണ പ്രതിരോധത്തിൽ സംസ്ഥാന സർക്കാരിന് പാളിച്ച സംഭവിച്ചതായും ആക്ഷേപം ഉയരുന്നു പിആർ വർക്കിന്റെ പ്രതിഫലനമാണ് രണ്ടാം തവണയും പിണറായി അധികാരത്തിലെത്തിയതെന്ന് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞുപോയ 100 ദിനങ്ങൾ കൊറോണ വ്യാപനം പിടിച്ചു നിർത്തിയെന്ന അവകാശവാദവുമായാണ് പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിലേറിയത് എന്നാൽ രോഗവ്യാപനം തടയാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല 100 ദിവസങ്ങൾക്കിടെ സർക്കാർ പ്രതിക്കൂട്ടിലാവുന്ന നിരവധി സംഭവങ്ങളും പുറത്തുവന്നു അതിവേഗ റെയിൽപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി ഉടൻ ചർച്ച നടത്തുമെന്ന് കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നാണ് കരുതുന്നതെന്നും കോർപ്പറേഷൻ എംഡി വി അജിത് കുമാർ ജനം ടിവിയോട് പറഞ്ഞു കിഡക്സിലെ തൊഴിലാളികൾക്ക് രണ്ടാം ഡോസ് വാക്സിൻ കുത്തിവയ്പ്പിന് അനുമതി നൽകാൻ ആരോഗ്യവകുപ്പിനോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും കോവിഷീൽഡ് രണ്ടാം ഡോസ് വാക്സിൻ എടുക്കുന്നതിന് 84 ദിവസം ഇടവേള നിശ്ചയിച്ചത് വാക്സിൻ ക്ഷാമം മൂലമല്ല മറിച്ച് ഫലപ്രാപ്തി കണക്കിലെടുത്താണെന്ന് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട് വാക്സിൻ എടുക്കാത്തവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനെതിരെ ഹർജിയും കോടതി ഇതിനൊപ്പം പരിഗണിക്കും വാക്സിൻ എടുക്കാൻ താൽപര്യമില്ലാത്ത സാഹചര്യത്തിൽ കടകളിൽ പോകുന്നതിനും മറ്റും ആർടിപിസിആർ ഫലമടക്കം നിർബന്ധമാക്കിയതിനെ ചോദ്യം ചെയ്ത കെടിഡിസി ജീവനക്കാരനാണ് കോടതിയെ സമീപിച്ചത് സംസ്ഥാനത്ത് കാലവർഷം ശക്തി പ്രാപിക്കുന്നു തിങ്കളാഴ്ച വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇന്ന് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വ്യാപക മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട് കണ്ണൂർ ആറളം ഫാമിലെ വനവാസി ഭൂമി പിടിച്ചെടുത്ത് ടൂറിസം പദ്ധതി ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധമുയരുന്നു 5,000-ൽ പരം കുടുംബങ്ങൾ ഭൂമിക്ക് വേണ്ടി അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോൾ ഇത് പരിഗണിക്കാതെ സർക്കാർ ടൂറിസം പദ്ധതി ആരംഭിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം എറണാകുളം ജില്ലയിലെ ഡിസിസി പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള പോര് കനക്കുമ്പോൾ പോസ്റ്ററുകൾക്കൊപ്പം ചിത്രങ്ങളും വ്യാപകമായി പ്രചരിക്കുന്നു ഡിസിസി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഡിസിസി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന്റെ ഇടതുബന്ധവും സ്ത്രീപീഡന കേസ് പ്രതിയുമായുള്ള സൌഹൃദവും ഉയർത്തിയാണ് എതിർവിഭാഗത്തിന്റെ പ്രചരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിന്റെ ശക്തമായ പിന്തുണയാണ് മുഹമ്മദ് ഷിയാസിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത് സാമ്പത്തിക തട്ടിപ്പിൽ ഉൾപ്പെടെ കാസർകോട് കരിന്തളം കിനാറൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി ഡി രവിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു രവിയുടെ രാജി ആവശ്യപ്പെട്ട യുവമോർച്ച പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നവരെ പ്രതിഷേധം ശക്തമാക്കാനാണ് ബിജെപിയുടെ തീരുമാനം
ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് യാത്രാ സൗകര്യമൊരുക്കുമെന്ന് മന്ത്രി ആന്റണി രാജു. കോഴിക്കോട് കെഎസ്ആർടിസി വാണിജ്യ സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെഎസ്ആർടിസി ടെർമിനൽ അഴിമതി ആരോപിച്ച് യുവമോർച്ച പ്രതിഷേധത്തിനിടെയായിരുന്നു ഉദ്ഘാടനം. കോഴിക്കോട് സിറ്റി പോലീസ് എംപ്ലോയീസ് സഹകരണ സംഘം തിരഞ്ഞെടുപ്പിൽ സിപിഎം അനുകൂല പാനലിന് മുൻതൂക്കം. 32 വർഷങ്ങൾക്ക് ശേഷമാണ് സിപിഎം അനുകൂലികൾ സൊസൈറ്റി ഭരണത്തിലെത്തുന്നത്. സിപിഎം പാനലിന് അനുകൂലമാകുന്ന തരത്തിൽ സിറ്റി പോലീസ് കമ്മീഷണർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഇറക്കിയ ഉത്തരവ് ഏറെ വിവാദമായിരുന്നു. വനവാസി ക്ഷേമത്തിനായി മാർത്തോമാ സഭ നടത്തുന്ന മധ്യപ്രദേശിലെ വിദ്യാലയം കേന്ദ്രീകരിച്ച് കോടികളുടെ തട്ടിപ്പ് നടന്നതായി അന്വേഷണ റിപ്പോർട്ട്. സഭ നിയമിച്ച 3-അംഗ കമ്മിറ്റിയാണ് മധ്യപ്രദേശിലെ ക്രിസ്തുകുല സ്കൂൾ കേന്ദ്രീകരിച്ച പ്രിൻസിപ്പലും മാനേജരുമായിരുന്ന വൈദികൻ സി എ വർഗീസ് നടത്തിയ വൻ സാമ്പത്തിക വെട്ടിപ്പ് പുറത്തുകൊണ്ടുവന്നത്. എന്നാൽ റിപ്പോർട്ട് സമർപ്പിച്ച മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ സഭ തയ്യാറായിട്ടില്ല. കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിലെ രണ്ടാം പ്രതി അർജുന അയങ്കിയുടെ ജാമ്യഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. നേരത്തെ 2 തവണ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് അർജുന അയങ്കി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ കസ്റ്റംസ് ഇന്ന് കോടതി മുൻപാകെ നിലപാട് അറിയിച്ചേക്കും. കേസിലെ മറ്റ് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചെന്നും തെളിവെടുപ്പും ചോദ്യം ചെയ്യലും പൂർത്തിയായെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. കൂടാതെ തനിക്കെതിരെ പുതിയ തെളിവുകളൊന്നും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ജാമ്യം അനുവദിക്കണമെന്നാണ് ആവശ്യം. ടി പി വധക്കേസ് പ്രതികളായ കൊടിസുനിലിനെയും മുഹമ്മദ് ഷാഫിയുടെയും സഹായത്താൽ അർജുൻ അയങ്കി കള്ളക്കടത്ത് നടത്തിയെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. കർണാടക അതിർത്തിയിലെ യാത്രാ നിയന്ത്രണത്തിൽ ഇളവ് ആവശ്യപ്പെട്ട മഞ്ചേശ്വരം MLA AKM അഷ്റഫ് നൽകിയ ഹർജി ഹൈക്കോടതിയെ ഇന്ന് വീണ്ടും പരിഗണിക്കും. ഹർജിയിൽ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവ് പൂർണ്ണമായി പാലിച്ചിട്ടുണ്ടെന്ന് കർണാടക സർക്കാർ കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചിരുന്നു. മരണം, ചികിത്സ തുടങ്ങി അടിയന്തര ആവശ്യങ്ങൾക്കായി എത്തുന്നവരെ തടയരുതെന്നായിരുന്നു കോടതി ഉത്തരവ്. ഉത്തരവ് നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അറിയിക്കാൻ ഹർജിക്കാരനും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശം നൽകിയിരുന്നു. ഹർജിയിൽ കർണാടക സർക്കാർ ഇന്ന് മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചേക്കും. അതിർത്തി കടക്കാൻ 72 മണിക്കൂർ മുൻപെടുത്ത RT-PCR നെഗറ്റീവ് ഫലം നിർബന്ധമാക്കിയത് ചോദ്യം ചെയ്തായിരുന്നു ഹർജി. ചലച്ചിത്ര നിർമ്മാതാവും പാചക വിദഗ്ധനുമായ MV നൌഷാദ് അന്തരിച്ചു. 55 വയസ്സായിരുന്നു. പ്രമേഹമടക്കമുള്ള അസുഖങ്ങൾ മൂർച്ഛിച്ച 1 മാസമായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. ബ്രസീൽ സംവിധാനം ചെയ്ത കാഴ്ച എന്ന സിനിമയാണ് ആദ്യമായി നിർമ്മിച്ചത്. വിവിധ ടെലിവിഷൻ ചാനലുകളിൽ പാചക രീതികൾ അവതരിപ്പിച്ച ശ്രദ്ധ നേടിയിരുന്നു. വൈകിട്ട് 5 തിരുവല്ല മുത്തൂർ ജുമാ മസ്ജിദിൽ ഖബറടക്കം നടക്കും. നെടുങ്കണ്ടം മഞ്ഞപ്പെട്ടിയിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് കയ്യേറിയതായി കണ്ടെത്തൽ. ഉടുമ്പൻചോല സർവേ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കയ്യേറ്റം കണ്ടെത്തിയത്. കയ്യേറ്റം സംബന്ധിച്ച് കോടതിയെ സമീപിക്കുമെന്നും സ്വകാര്യ വ്യക്തി. ഒമാനിൽ കോവിഡ് പശ്ചാത്തലത്തിൽ നിർത്തിവെച്ച പുതിയ വിസ അനുവദിക്കാൻ സെപ്റ്റംബർ 1 മുതൽ പുനരാരംഭിക്കും. 2021 ജനുവരിക്ക് ശേഷം അനുവദിച്ച മുഴുവൻ വിസകളുടെയും കാലാവധി വർഷാവസാനം വരെ നീട്ടുകയും ചെയ്തിട്ടുണ്ട്. ഒമാനിൽ വിസ പുതുക്കുന്നതിന് വാക്സിനേഷൻ നിർബന്ധമാണെന്ന് അധികൃതർ അറിയിച്ചു. യാത്രാ നിബന്ധനകൾ പുതുക്കി ബഹ്റൈൻ. രാജ്യത്തിന് പുറത്തുനിന്ന് വരുന്നവർക്ക് വിമാനത്താവളത്തിലെ പരിശോധനയ്ക്ക് പുറമെ 5-ാം ദിവസവും കൊറോണ പരിശോധന നിർബന്ധമാക്കി. അയൽരാജ്യമായ നേപ്പാളിന് മെഡിക്കൽ ഓക്സിജൻ പ്ലാന്റ് നൽകി ഇന്ത്യ. നേപ്പാളിലെ ഓക്സിജൻ ക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനായിട്ടാണ് പ്ലാന്റ് സമ്മാനിച്ചത്. BP കൊയ്റോള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് സയൻസിലാണ് പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. 200 രോഗികൾക്ക് ഒരേ സമയം സഹായകരമാകുന്നതാണ് പുതിയ പ്ലാന്റ്. മൈൻ സ്ഫോടനത്തിൽ 3 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു. തെക്ക് പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഉൾപ്പെട്ട സിയാറത്ത് ജില്ലയിലെ മാങ്കി ഡാം പരിസരത്ത് വെച്ചാണ് സ്ഫോടനം നടന്നത്. സൈനികർ സഞ്ചരിച്ചിരുന്ന വഴിയിൽ കുഴിച്ചിട്ടിരുന്ന മൈൻ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ജയസൂര്യയെ നായകനാക്കി നാദിർഷ ഒരുക്കുന്ന പുതിയ ചിത്രത്തിന് ഈശോ എന്ന പേര് അനുവദിക്കാനാകില്ലെന്ന് ഫിലിം ചേംബർ. സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഫിലിം ചേംബർ നിലപാട് വ്യക്തമാക്കിയത്.
പുതിയ സിനിമയ്ക്ക് ഈശോ എന്ന പേരിടാൻ അനുവദിക്കണമെന്ന നാദർഷയുടെ അപേക്ഷ തള്ളി. സിനിമ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് പേര് രജിസ്റ്റർ ചെയ്യണമെന്നാണ് ചട്ടം. എന്നാൽ നാദർഷ ഇത് ലംഘിച്ചു. നിർമ്മാതാവ് അംഗത്വം പുതുക്കിയിട്ടില്ലെന്നും ഫിലിം ചേംബർ അറിയിച്ചു. അതേസമയം ഒടിടി റിലീസ് ഈശോ എന്ന പേര് നൽകുന്നതിൽ തടസ്സമില്ലെന്നും ഫിലിം ചേംബർ വ്യക്തമാക്കി. बाबा फिलीम कंपनी बैनरी हमद बिन बाबा निर्मित नवाखतन निविन दामोदर संविधान कुराती ऑफिशियल मोशन पोस्टर पुरती ई आम दि पॉप टाग् लाइन चित्र टाइट इन चर्चा मलयाल सीम कंपरचय आंटी क्रस्ट कथापश्चात चित्र सूचना नल्क अतर निगूढ़ ऊटीपी सीम कूल विवर तार निर्णय तुशमें अणियर प्रवर्तर अच्छा പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ഇനി പ്ലസ് വൺ മോഡൽ പരീക്ഷ ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെ ഓൺലൈനായി നടത്താൻ തീരുമാനം. ചോദ്യപേപ്പർ പരീക്ഷാ ദിവസം രാവിലെ ഹയർ സെക്കൻഡറി പോർട്ടൽ വഴി നൽകും. വിദ്യാർത്ഥികൾക്ക് വീട്ടിലിരുന്ന് പരീക്ഷ എഴുതാം. പരീക്ഷയ്ക്ക് ശേഷം അധ്യാപകരോട് ഓൺലൈനിൽ സംശയ ദൂരീകരണം നടത്താനും സംവിധാനമൊരുക്കും. കൂടുതൽ വിവരങ്ങളുമായി സരീഷ് ചേരുന്നുണ്ട്. സരീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഭവ്യ, ഈ മാസം 31 മുതൽ അടുത്ത മാസം 4 വരെ പ്ലസ് വൺ പരീക്ഷകൾക്ക് മുന്നോടിയായി ഓൺലൈനായി മാതൃകാ പരീക്ഷകൾ നടത്താനാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും രാവിലെ ചോദ്യപേപ്പറുകൾ ഓൺലൈനായി വിദ്യാഭ്യാസ വകുപ്പിന്റെ പോർട്ടലിൽ നിന്നും ലഭ്യമാവും. അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്ക് മുന്നോടിയായി ഈ 5 ദിവസത്തിനിടെ ഒരു മോഡൽ പരീക്ഷ നടത്തുക എന്നതാണ് സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ലക്ഷ്യമിടുന്നത്. രാവിലെ ഹയർ സെക്കൻഡറി പോർട്ടൽ വഴി ചോദ്യങ്ങൾ ഓൺലൈനായി ലഭിക്കും. അതിന് മറുപടി നൽകുക എന്നതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷമാവും പ്ലസ് വൺ പരീക്ഷകൾ നടത്തുക. ഈ പ്ലസ് വൺ പരീക്ഷകൾ നടത്തുന്നത് ക്ലാസ് മുറികളിൽ വെച്ച് തന്നെയായിരിക്കും. അതിന് മുന്നോടിയായി ഈ സെപ്റ്റംബർ മാസം 2, 3, 4 തീയതികളിൽ പൊതുജന പങ്കാളിത്തത്തോടെ ക്ലാസ് മുറികൾ ശുചീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാവും പരീക്ഷകൾ നടക്കുക. ഓരോ സ്കൂളുകളിലും കേന്ദ്രീകരിച്ച് തന്നെ, ക്ലാസ് മുറികൾ കേന്ദ്രീകരിച്ച് തന്നെ പരീക്ഷ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിൽ സംസ്ഥാനത്തിന് അകത്തും പുറത്തുമായി 2027 കേന്ദ്രങ്ങളിലാണ് പ്ലസ് വൺ പരീക്ഷ നടക്കുക. ഒപ്പം കൊറോണ ബാധിച്ചവരെ പ്രത്യേകം ക്ലാസ് മുറികളിൽ മാറ്റി നിർത്തി പരീക്ഷ എഴുതിക്കാനും പ്രത്യേക സംവിധാനം ഒരുക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത മാസം അവസാനത്തോടെ തന്നെ പരീക്ഷകൾ നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തും. അതുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. എന്തായാലും പ്ലസ് വൺ പരീക്ഷകൾ ആദ്യഘട്ടത്തിൽ, അതായത് മോഡൽ പരീക്ഷ ഓൺലൈനായും യഥാർത്ഥ പരീക്ഷ ഈ അടുത്ത മാസം അവസാനത്തോടെ ക്ലാസ് മുറികൾ കേന്ദ്രീകരിച്ചും നടത്താനാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. മോഡൽ പരീക്ഷ ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെ ഓൺലൈനായി നടത്താൻ തീരുമാനമായി. ചോദ്യപേപ്പർ പരീക്ഷാ ദിവസം രാവിലെ ഹയർ സെക്കൻഡറി പോർട്ടൽ വഴി നൽകും. വിദ്യാർത്ഥികൾക്ക് വീട്ടിലിരുന്ന് പരീക്ഷ എഴുതാം. പരീക്ഷയ്ക്ക് ശേഷം അധ്യാപകരോട് ഓൺലൈനിൽ സംശയ ദൂരീകരണം നടത്താനും സംവിധാനമൊരുക്കും. സരീഷാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ കൊറോണ പ്രതിരോധ പാളിച്ചയ്ക്കെതിരെ യുവമോർച്ചയുടെ പ്രതിഷേധം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ യുവമോർച്ചയുടെ പ്രതിഷേധം തത്സമയത്തിലേക്ക്. ഒരു വലിയ കണ്ണീരായി കാണുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളമാണ് ഇന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നേരത്തെ പിണറായി വിജയൻ സർക്കാർ പറഞ്ഞതുപോലെ കേരളം കോവിഡിനെ തടയുന്ന കാര്യത്തിലാണ് ഒന്നാമതെങ്കിൽ ഇന്ന് കേരളം കോവിഡിന്റെ കാര്യത്തിൽ, കോവിഡ് കേസുകൾ പുതുതായി റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്, രാജ്യത്ത് ഒന്നാം സ്ഥാനത്തായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം. കേരളത്തിലെ ജനങ്ങളെല്ലാം ഭയ ഭീതിയോടുകൂടി കേരളത്തിലെ ഈ സാഹചര്യം നോക്കിക്കാണുകയാണ്. ആ സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ യുവമോർച്ച കേരളത്തിലെ സർക്കാരിന്റെ, കേരളത്തിലെ ഭരണ സംവിധാനത്തിന്റെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടി അത്തരത്തിലൊരു സമരവുമായി ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ സമരത്തിന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഈ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ യുവമോർച്ചയുടെ സമര നേതാവായിട്ടുള്ള, സമര കരുത്തായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സി ആർ പ്രഭുകൃഷ്ണൻ അവരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ സമര പരിപാടിയുടെ അധ്യക്ഷൻ തിരുവനന്തപുരം യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ നന്ദു, യുവമോർച്ച സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള ശ്രീ അഭിലാഷ് അയോധ്യ, ശ്രീ ചന്ദ്രകിരൺ, യുവമോർച്ചയുടെ ജില്ലാ നേതാക്കളായിട്ടുള്ള ശ്രീ കിരൺ.
സംസ്ഥാന സർക്കാരിന്റെ കൊറോണ പ്രതിരോധ പാളിച്ചക്കെതിരെ യുവമോർച്ചയുടെ പ്രതിഷേധം നടക്കുകയായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് യുവമോർച്ച പ്രതിഷേധിക്കുന്നത്. തത്സമയ സംപ്രേക്ഷണമാണ് പ്രേക്ഷകർ കണ്ടത്. ഫാസ്റ്റ് ന്യൂസ് തുടരുന്നു. മറ്റു വാർത്തകൾ നോക്കാം. മഞ്ജു വാര്യർ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സനൽകുമാർ ശശിധരന്റെ കയറ്റത്തിന് ഓസ്ട്രേലിയയിലെ മെൽബൺ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ പുരസ്കാരം. മികച്ച സിനിമ, മികച്ച സംവിധായകൻ എന്നീ രണ്ട് നോമിനേഷനിലാണ് കയറ്റം ഇടം പിടിച്ചത്. കയറ്റത്തിന് ലഭിക്കുന്ന വലിയ അംഗീകാരമാണിത്. ആദ്യമായാണ് ഇത്തരമൊരു പുരസ്കാരം ഉൾപ്പെടുത്തുന്നതെന്ന് തന്നെ. റോട്ടർഡാം ചലച്ചിത്രമേളയിൽ ടൈഗർ പുരസ്കാരം നേടിയ എസ് ദുർഗയും വെനീസ് മേള ഉൾപ്പെടെ നിരവധി പോസ്റ്ററുകളിൽ പുരസ്കാരങ്ങളിൽ വാരിക്കൂട്ടിയിരുന്നു. സിപിഎമ്മിൽ നിന്ന് സിപിഐയിലേക്ക് പോയതിനെ ചൊല്ലി ആലപ്പുഴ ചെങ്ങന്നൂരിൽ സംഘർഷം. സിപിഎം അക്രമികൾ നിരവധി വീടുകൾ നശിപ്പിച്ചു. മന്ത്രി സജി ചെറിയാന്റെ മണ്ഡലത്തിലാണ് അക്രമങ്ങൾ തുടർക്കഥയാവുന്നത്. പാലക്കാട് ജില്ലയിൽ സപ്ലൈകോയുടെ ഒന്നാം വിള നെല്ല് സംഭരണം സെപ്റ്റംബർ 1 ആരംഭിക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. കർഷകരുടെ അധിക നെല്ല് ഉൾപ്പെടെ മുഴുവൻ നെല്ലും സംഭരിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏറ്റവും അവസാനം പുതുക്കിയ നിരക്ക് അനുസരിച്ചായിരിക്കും സംഭരണം നടത്തുക. കയറ്റുകൂലി പ്രശ്നം സംബന്ധിച്ച ധാരണയായെന്നും മന്ത്രി അറിയിച്ചു. തൃശൂരിനെ പൈതൃക നഗരമായി നിലനിർത്തുമെന്ന് മേയർ എം കെ വർഗീസ. നഗരവികസന മാസ്റ്റർ പ്ലാനിന്റെ പൈതൃക നഗര പദവി ഒഴിവാക്കിയതിനെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. വിശദമായ ചർച്ചകൾ നടത്തിയതിനു ശേഷമായിരിക്കും മാസ്റ്റർ പ്ലാനിന് അന്തിമരൂപം നൽകുക. ബാലഗോകുലം മുൻ സംസ്ഥാന കാര്യദർശിയും അമൃത ഭാരതി വിദ്യാപീഠം ഉപാധ്യക്ഷനുമായ കെ രാധാകൃഷ്ണൻ അന്തരിച്ചു. പിറവം വെള്ളൂരിലെ വീട്ടിൽ ഇന്നലെ രാത്രിയായിരുന്നു അന്ത്യം. 64 വയസ്സായിരുന്നു. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. സംസ്കാരം ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 നടക്കും. മലപ്പുറം പടിഞ്ഞാറെ ചത്തല്ലൂർ പി എം ആർ പാറമടയിൽ വീണ്ടും പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. കോൺക്രീറ്റ് മിക്സിംഗ് പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഇടവണ്ണ പഞ്ചായത്ത് സെക്രട്ടറി കഴിഞ്ഞ ദിവസം സ്ഥലം പരിശോധിച്ചിരുന്നു. വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര ഭരണസമിതി യോഗം ചേരുമെന്ന് വാർഡ് മെമ്പർ കെ ടി അൻവർ അറിയിച്ചു. ജോലിക്കിടയിൽ വൈദ്യുതാഘാതമേറ്റ ചുമട്ടു തൊഴിലാളിയെ രക്ഷിച്ച വിമുക്ത ഭടന ആദരം. കോഴിക്കോട് ജില്ലയിലെ സി ആർ പി എഫ് കൂട്ടായ്മയായ അമർ ജ്യോതിയുടെ നേതൃത്വത്തിലായിരുന്നു വിമുക്ത ഭടൻ മേലയില്ലത്ത് സദാനന്ദനെ ആദരിച്ചത്. കോഴിക്കോട് അത്തോളി കൊടശ്ശേരിയിൽ ചുമടെടുക്കുന്നതിനിടയിൽ വൈദ്യുതാഘാതമേറ്റ രാജനെ സംയോജിത ഇടപെടൽ കൂടി സദാനന്ദൻ രക്ഷപ്പെടുത്തുകയായിരുന്നു. പ്രശസ്ത സംസ്കൃത പണ്ഡിതനും ഭാഗവത സപ്താഹ യജ്ഞാചാര്യനുമായ എൻ വി നമ്പ്യാതിരി അന്തരിച്ചു. എറണാകുളം അമൃത ആശുപത്രിയിലായിരുന്നു അന്ത്യം. ദേവി ഭാഗവതം സംസ്കൃതത്തിൽ നിന്നും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ഇദ്ദേഹം നിരവധി ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെ രചയിതാവ് കൂടിയാണ്. മളിയൂർ പുരസ്കാരവും നേടിയിട്ടുണ്ട്. കണ്ണൂർ ചക്കരക്കല്ലിലെ പ്രജേഷിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രധാന പ്രതി അബ്ദുൾ ഷുക്കൂറിനെ കണ്ടെത്താൻ പോലീസ് പ്രത്യേക സംഘം രൂപീകരിച്ചു. എസ്ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം സംസ്ഥാനത്തിന് പുറത്ത് ഇയാൾക്കുള്ള അന്വേഷണത്തിലാണ്. മലങ്കര കത്തോലിക്ക സഭയുടെ ഗുരുഗ്രാം ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ജേക്കബ് മാർ ബർൺബേൺസിന്റെ വിയോഗത്തിൽ മുഖ്യമന്ത്രി അനുശോചിച്ചു. സാമൂഹിക സേവന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തുവെന്നും ലോക്ഡൌൺ കാലത്ത് ഡൽഹിയിലെ ചേരികളിലും തെരുവുകളിലും ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തത് ഉദാത്തമായ മനുഷ്യസ്നേഹത്തിന്റെ ദൃഷ്ടാന്തമാണെന്നും മുഖ്യമന്ത്രി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. ഇതോടെ ഫാസ്റ്റ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്തേ.